ഈ കെസി വേണുഗോപാലിനെ കൊണ്ട് ഒരു രക്ഷയുമില്ല ചാനലിൽ വന്നിരുന്ന ഇത്രയും കോമഡികളൊക്കെ അല്ലെങ്കിൽ മണ്ടത്തരങ്ങളൊക്കെ പറയാൻ ഒരു റേഞ്ച് വേണം പുള്ളിക്കാരൻ പറയുന്നത് താൻ ജയിലിൽ പോകാം പക്ഷെ സോണിയാഗാന്ധി അറിയരുതെന്ന് മകനായ രാഹുൽ ഗാന്ധി തന്നോട് പറഞ്ഞെന്നാണ് ചിലപ്പോൾ അത് നടക്കാൻ സാധ്യതയുണ്ട് കാരണം രാഹുൽ ഗാന്ധി ജയിലിൽ പോകുന്നതിന് മുമ്പേ സോണിയാഗാന്ധി ജയിലിലേക്ക് പോകും നാഷണൽ ഹെറാൾഡ് കേസിൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന അഭ്യൂഹങ്ങളിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി തളർന്നിട്ടില്ല എന്നാണ് ഐ സി സി ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കെ സി വേണുഗോപാൽ പറയുന്നത് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ഉണ്ടാകുമെന്ന വാർത്തകൾ പുറത്തു വന്നപ്പോൾ പ്രശ്നമില്ലെന്ന പ്രതികരണമാണ് അദ്ദേഹം നടത്തിയതത്രേ ജയിലിൽ കിടന്നോളാമെന്ന് പറഞ്ഞ രാഹുൽ ആശുപത്രിയിൽ ചികിത്സയിലുണ്ടായിരുന്ന അമ്മ സോണിയാഗാന്ധി ഇത് അറിയരുതെന്ന് മാത്രമാണ് അറിയിച്ചതെന്ന് നേരെ ചൊവ്വ എന്ന ഒരു പരിപാടിയിൽ കെ സി വേണുഗോപാൽ പറഞ്ഞു നാഷണൽ ഹെറാൾഡ് പത്രവുമായി ബന്ധപ്പെട്ട് ഉയർന്ന കള്ളപ്പണ ആരോപണത്തിൽ ഇഡിയുടെ ചോദ്യം ചെയ്യൽ നടപടിയോട് കോൺഗ്രസിന് യാതൊരു എതിർപ്പുമില്ല അതിൻ്റെ രീതിയോടാണ് പക്ഷേ എതിർപ്പുള്ളത് കേരളത്തിലും ബി ജെ പിയുടെ ടാർഗറ്റ് കോൺഗ്രസ് ആണെന്ന് കെ സി വേണുഗോപാൽ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുന്നു നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതൃത്വത്തിനെതിരെ കെ സി വേണുഗോപാൽ ആരോപണം ഉന്നയിച്ചു സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊടുക്കാൻ ശ്രമം നടക്കുന്നുവെന്ന ധാരണ മനഃപൂർവ്വം പരത്തി സി പി എമ്മിനെ സഹായിക്കുകയാണ് ബി ജെ പി ചെയ്തതെന്ന് അദ്ദേഹം ആരോപിക്കുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സ്വർണ്ണക്കടത്ത് കേസിലെ അന്വേഷണം നിലച്ചത് ബി ജെ പിയുടെ സഹായത്തിൻ്റെ തെളിവായിരുന്നു അന്വേഷണത്തിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രി ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും അന്വേഷണ ഏജൻസികൾ അന്ന് തയ്യാറായില്ല ആരോപണങ്ങളെല്ലാം വിശ്വസിക്കുന്നെങ്കിലും ഇക്കാര്യങ്ങളിൽ അന്വേഷണം നടത്തുന്നതിൽ എന്താണ് തെറ്റെന്ന് കെ സി വേണുഗോപാൽ കഴിഞ്ഞ ദിവസം ചോദിച്ചു നാഷണൽ ഹെറാൾഡ് കേസിൽ 5 ദിവസങ്ങളിലായി 54 മണിക്കൂറാണ് രാഹുൽ ഗാന്ധിയെ ഇഡി ചോദ്യം ചെയ്തത് രാഹുലിനെ ചോദ്യം ചെയ്ത നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ആരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും ഡൽഹിയിൽ വൻ പ്രതിഷേധം നടത്തിയിരുന്നു പ്രതിഷേധക്കാരെ പിടികൂടാൻ പോലീസ് എ ഐ സി സി ആസ്ഥാനത്ത് കയറിയതിനെതിരെ കോൺഗ്രസ് പ്രതിഷേധവും രേഖപ്പെടുത്തിയിരുന്നു കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള നാഷണൽ ഹെറാൾഡ് പത്രം ഉൾപ്പെടുന്ന എ ജെ എൽ കമ്പനിയെ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും അടക്കമുള്ളവർ പങ്കാളിയായ യങ് ഇന്ത്യ ലിമിറ്റഡ് എന്ന കമ്പനി ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ട കേസാണ് ഇ ഡി നിലവിൽ അന്വേഷിക്കുന്നത് പണം വെളുപ്പിക്കൽ നിരോധന നിയമം അടക്കമുള്ളവർ ചുമത്തിയാണ് ഇ ഡി ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്